ഹായ്. സോ നിങ്ങളെല്ലാവരും കാത്തിരുന്ന സൈലത്തിൻ്റെ മോസ്റ്റ് എക്സ്ക്ലൂസീവ് ഫീച്ചറായ വെൽക്കം കിറ്റാണ് എൻ്റെ കയ്യിലുള്ളത്. സോ എന്തൊക്കെ സർപ്രൈസുകളാണ് ഇതിലുള്ളതെന്ന് നമുക്ക് നോക്കാം. യെസ്, സോ ആഫ്റ്റർ അൺബോക്സിങ് നിങ്ങൾ ഈ വർഷം പഠിക്കാൻ പോകുന്ന വൈഡ് വെറൈറ്റീസ് ഓഫ് ബുക്സ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയും ബയോളജിയുടെയും പല വോളിയൂംസിൽ നിങ്ങൾക്ക് പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് അറേഞ്ച് ചെയ്ത രീതിയിലാണ് നമ്മൾ ബുക്സ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റേതായ പ്രോപ്പറായിട്ടുള്ള സൊല്യൂഷൻസും നമ്മുടെ ഈ ബുക്സിൽ അവൈലബിൾ ആണ്. അടുത്ത പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മൈൻഡ് മാപ്പ് തന്നെയാണ്. നിങ്ങൾക്കറിയാം മൈൻഡ് മാപ്പ് എത്രത്തോളം ഹെൽപ്ഫുൾ ആണുള്ളത്. ഓരോ ചാപ്റ്ററിൻ്റെയും ഇക്വേഷൻസും ആവശ്യമായ കാര്യങ്ങളെല്ലാം അതിൽ കണ്ടൻസ്ഡ് ആയിട്ട് തന്നെ അവിടെ കാണാം. സോ ആ മൈൻഡ് മാപ്പ് നിങ്ങളുടെ വെൽക്കം കിറ്റിൽ കാണാൻ സാധിക്കും. +1 +2 ചാപ്റ്റേഴ്സിൻ്റെ ഫുൾ ഇക്വേഷൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ മൈൻഡ് മാപ്പിനെ ഡിപ്പെൻഡ് ചെയ്ത് പഠിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളിപ്പോൾ ഓരോ ബുക്സ് റെഫർ ചെയ്യുമ്പം അതിന് വെക്കാനുള്ള, ദാറ്റ് ഈസ് നിങ്ങൾ എവിടം വരെ പഠിച്ചു എന്ന് യൂസ് ചെയ്യാനുള്ള ബുക്ക് മാർക്സ് നമ്മുടെ വെൽക്കം കിറ്റിലുണ്ട്. അതേപോലെ തന്നെ വി ആർ അവർ ടീം, നമ്മളൊരു ടീം തന്നെയാണ് എന്ന് കാണിക്കാൻ വേണ്ടി സൈലത്തിൻ്റെ ടീഷർട്ടും നിങ്ങളുടെ വെൽക്കം കിറ്റിൽ ഉണ്ട്. സോ നിങ്ങളുടെ ഈ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി ബുക്സിൽ ഫിസിക്സിന് 5 വോളിയൂംസും കെമിസ്ട്രി ആൻഡ് ബയോളജി 6 വോളിയൂം ബുക്സാണുള്ളത്. സോ ഇനി നമുക്ക് ഈ ബുക്കിൽ എന്തൊക്കെയാണ് കണ്ടൻസ് എന്നുള്ളത് ഒന്ന് അനലൈസ് ചെയ്യാം. ഇപ്പോൾ തന്നെ നമുക്ക് ഫിസിക്സിൻ്റെ നീറ്റിൻ്റെ ഫിസിക്സ് വോളിയൂം 1 ബുക്കാണിത്. അപ്പം നിങ്ങൾ ഈ ബുക്കിൽ പോകുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് ഫ്രണ്ടിൽ തന്നെ അതിനെക്കുറിച്ചൊരു ഐഡിയ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ബുക്കിൻ്റെ ഉള്ളിലേക്ക് നോക്കാം. സോ ബുക്കിൻ്റെ ഉള്ളിലേക്ക് നോക്കാം. നമുക്ക് ഓരോ ചാപ്റ്റർ എടുത്താൽ, ഇപ്പോൾ ഞാനിപ്പോൾ യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്സ് എന്നൊരു ചാപ്റ്ററാണ് എടുക്കുന്നതെന്ന് വിചാരിക്കാം. അവിടെ നിങ്ങൾക്ക് ചാപ്റ്റർ ഔട്ട്ലൈൻ ഉണ്ട്. ആ ഔട്ട്ലൈനിൽ ചാപ്റ്ററിലുള്ള കണ്ടൻസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായ തിയറീസും അതിൻ്റെ ബേസിലുള്ള ഇക്വേഷൻസും അവിടെ പോകും. നമുക്ക് പ്രധാനമായും നോക്കേണ്ടത് നമ്മുടെ MCQസിൻ്റെ കാര്യം തന്നെയാണ്. MCQസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നോക്കുക, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സോ MCQയിൽ തന്നെ സ്റ്റാർട്ടർ ലെവൽ എന്ന രീതിയിൽ ടോപ്പിക് വൈസ്, അതായത് നിങ്ങൾക്ക് ഓരോ ചാപ്റ്ററും പഠിച്ചു കഴിഞ്ഞിട്ട് ആദ്യമേ ബേസിക്കായിട്ട് ചെയ്യേണ്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണ് അത് ടോപ്പിക് വൈസ് നിങ്ങൾക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരെ സ്റ്റാർട്ടർ ലെവലിലെ ഓരോ ടോപ്പിക്കും, ഇപ്പോൾ നിങ്ങൾ ഇൻ ക്ലാസ് എക്സസൈസ് സ്റ്റുഡൻറ്റ് എന്ന രീതിയിൽ അത് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പോർട്ട് ലെവലിലേക്ക് പോവാം. സോ നിങ്ങളുടെ ആ ഒരു പ്രാക്ടീസിന് ഒരു ഹിൻഡ്രൻസ് വരാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എക്സ്പോർട്ട് ലെവലിൽ നിങ്ങൾ ക്വസ്റ്റ്യൻസും ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ നീറ്റ് ക്വസ്റ്റ്യൻസ് ചെയ്യാം. അതേപോലെ തന്നെ NCERTയിലെ വളരെ പ്രധാനപ്പെട്ട നീറ്റിന് ചോദിക്കുന്ന രീതിയിലുള്ള NCERTയിലെ എക്സാമ്പിൾ ക്വസ്റ്റ്യൻസും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് ശരിക്കും നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു ബുക്കിൽ ഒരു ചാപ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം വരുന്നത്. സോ നിങ്ങളിപ്പോൾ കണ്ട ഓരോ വോളിയൂംസിൻ്റെയും, ഇപ്പോൾ നിങ്ങൾ കണ്ട പ്രാക്ടീസ് ചെയ്യുന്ന MCQസിന് സൊല്യൂഷൻസും എക്സ്പ്ലനേഷൻസിനും വേണ്ടി പ്രത്യേകം നമുക്ക് സൊല്യൂഷൻ ബുക്സ് ഉണ്ട്. സൊല്യൂഷൻ ബുക്സിൽ ആൻസർ കീസും അതേപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ എക്സ്പ്ലനേഷൻസും അതിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾ ഫിസിക്സിന് കണ്ട പോലെ തന്നെയാണ് നമ്മുടെ കെമിസ്ട്രിയുടെയും ബയോളജിയുടെയും എല്ലാ പാറ്റേൺസും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെയും നിങ്ങൾക്ക് സ്റ്റുഡൻറ്റിൽ സ്റ്റാർട്ടർ ലെവൽ, അതേപോലെ തന്നെ എക്സ്പോർട്ട് ലെവൽ, പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ, അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള NCERT എക്സസൈസ് എക്സാമ്പിൾ ചോദ്യങ്ങളും നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. സൈലത്തിൻ്റെ തന്നെ ഏറ്റവും എക്സ്ക്ലൂസീവ് ഫീച്ചറാണ് നമ്മുടെ മൈൻഡ് മാപ്സ് എന്നുള്ളത്. സോ മൈൻഡ് മാപ്പിൽ നിങ്ങൾ കാണുന്ന, അതായത് നിങ്ങൾ ഓരോ ചാപ്റ്ററിലും കാണുന്ന ഇക്വേഷൻസിനെ മൊത്തത്തിലൊന്ന് ഓർഡർ ചെയ്ത് സമ്മറൈസ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാൻ ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ, നിങ്ങളുടെ ടൈം സേവ് ചെയ്യുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും വളരെ കളർഫുള്ളായിട്ട് തന്നെ. നിങ്ങളുടെ സ്റ്റഡി റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി സൂക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായി തോന്നുന്നത് ഈ മൈൻഡ് മാപ്പ് തന്നെയായിരിക്കും. മൈൻഡ് മാപ്പിൽ ഇപ്പോൾ കെമിസ്ട്രി ആയിക്കോട്ടെ ഫിസിക്സ് ആയിക്കോട്ടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഷോർട്ട് ഇക്വേഷൻസ് അടക്കം മൈൻഡ് മാപ്പിൽ അവൈലബിൾ ആയിരിക്കും. സോ നിങ്ങൾ ചെയ്യേണ്ടത് മേക്ക് യൂസ് ഓഫ് മൈൻഡ് മാപ്സ് മാക്സിമം.